നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് നമ്മൾ വർക്ക് ചെയ്തതായിരിക്കുന്ന ഒരു വീട്ടിലെ ഒരു ഫൈനൽ ഇൻസ്പെക്ഷൻ. അതായത് നമ്മൾ ലൈറ്റൊക്കെ ഫിക്സ് ചെയ്തിട്ടുണ്ട്, ഫുഡ് ലാമ്പ് എല്ലാ ലാമ്പുകളും ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നോർമലി നമ്മളൊരു വീട്, അതായത് വലിയ ആൾട്രേഷൻ ഒന്നും ഇല്ലാതെ നോർമലായിട്ട് നമുക്കൊരു വീട്ടിൽ എങ്ങനെ ഇലക്ട്രിക്കലും പ്ലംബിങ്ങും ചെയ്യാൻ പറ്റും എന്നുള്ളതുള്ള ഒരു ചെറിയൊരു ഇതാണ്. ഒരു ഇൻവേർട്ടർ ഉണ്ട്. ഇപ്പോൾ എല്ലായിടത്തും ഇൻവേർട്ടർ ബാക്കപ്പ് ഇല്ലാത്ത സ്ഥലങ്ങളുണ്ടാവില്ല. അപ്പോൾ അത്യാവശ്യം ഒരു കോണിക്കൂടാണിത്. പിന്നെ വുഡൻ ഫിനിഷ് ടൈലാണ്. പിന്നെ ഒരു ഡി ബി എന്ന് പറഞ്ഞാൽ ഏകദേശം ഇപ്പോൾ എല്ലാം 2 റൂമാണെങ്കിലും 3 റൂമാണെങ്കിലും നമ്മളിപ്പോൾ ഒരു 18-ൻ്റെ അല്ലെങ്കിൽ ഒരു 22-ൻ്റെ ഒക്കെ ഡി ബി എന്തായാലും കാണേണ്ടി വരും. അത്യാവശ്യം ഒരു 2 റൂമും ഒരു ബാത്റൂമൊക്കെ ഉള്ള ഒരു വീടൊക്കെ ആണെങ്കിൽ. പിന്നെ വരുന്നത് നേരെ ഒരു പാസേജാണ്. ആ പാസേജിൽ വന്നിട്ട് ഒരു വാഷിംഗ് ഏരിയ, വാഷ് ബേസിൻ്റെ ഒരു ഏരിയയാണ്. അതിന് ഒരു ടേബിളൊക്കെ ഇതൊക്കെ റെഡിമെയ്ഡാണ്. കംപ്ലീറ്റ് കിച്ചൺ ക്യാബിനറ്റൊക്കെ റെഡിമെയ്ഡാണ്, മൾട്ടിവുഡിൽ ചെയ്തതാണ്. പിന്നെ ഇത് ടൈല് കജാരിയൻ്റെ ഒരു ടൈലാണ്, വാൾ ടൈല്. വാൾപേപ്പർ മാതിരിയാണ് കണ്ടാൽ തോന്നുന്നത്. പ്രിൻ്റഡ് ഇലകൾ വാൾപേപ്പർ മാതിരി തന്നെ നമുക്ക് തോന്നുള്ളൂ, പക്ഷേ ഒറിജിനലി അതൊരു കജാരിയൻ്റെ ടൈലാണ്. പിന്നെ കരോവേറ്റിൻ്റെതാണ് ആ വാഷ് ബേസിൻ വരുന്നത്. പിന്നെ മിററൊക്കെ നമ്മളെ ക്ലയൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരമുള്ള ഒരു മിററാണ്. ഒക്കെ റെഡിമെയ്ഡ് ഒന്നുമല്ല, ഇതൊക്കെ ഫർണിഷഡ് ആയിട്ടുള്ള നമ്മൾ വീട്ടിൽ വെച്ച് ആശാരിപ്പണി ചെയ്ത് എടുത്ത ഒരു മിററാണ്. മിറർ ലാമ്പൊക്കെ ഫാൻസി ലാമ്പാണ്, 2-in-1 ഓപ്ഷനുള്ള വാമൊക്കെ ഉള്ളതാണ്. പിന്നെ ബാത്റൂം നോർമലി ഒരു ടൈലാണ്. നമ്മൾ ബാത്റൂമിലേക്ക് പ്രവേശിക്കുമ്പോൾ നോർമലി വലിയ എക്സ്പെൻസീവ് ആയ ഒരു ടൈലൊന്നുമല്ല. പിന്നെ അതുപോലെ തന്നെ ഡോറും ഒരു വുഡ് ഫിനിഷാണ് ഡോറിൻ്റെ ഇത് വരുന്നത്, ഫൈബറാണ്, വുഡ് ഫിനിഷ് സ്റ്റൈലാണ്. പിന്നെ അകത്തേക്ക് തുറന്നു കഴിഞ്ഞാൽ ഒരു ഡിപ്പ്, നമ്മളെ ബാത്തിങ് ചെയ്യാനുള്ള ഏരിയ ഒരു 5 സെൻറ്റിമീറ്റർ താത്തിയിട്ട് വാർത്തിട്ടുണ്ട്. ഇത് സാധാ നോർമൽ സെറാമിക് ടൈലാണ് ആ വരുന്നത്, നിങ്ങൾ മുന്നിൽ കണ്ടത്. പിന്നെ ഈ കാണുന്നത് ടവൽ റാക്ക്, റോസ് വുഡ് എന്ന് പറഞ്ഞിട്ട് റോസ് ഗോൾഡ് കറോവറ്റിൽ വരുന്നതാണ്. ഷവറും തന്നെ ഏകദേശം കറോവറ്റിൽ വരുന്നൊരു ഷവറാണ്. പിന്നെ ഒരു ഗീസർ. ഇതിൽ എടുത്തു പറയത്തക്ക രീതിയിലുള്ള ഒരു എക്സ്പെൻസീവായിട്ടുള്ള ഒരു സാധനങ്ങളും തന്നെ ഇല്ല. നോർമലി നമ്മൾ ക്ലോസറ്റൊക്കെ കറോവറ്റിൽ വരുന്നൊരു ക്ലോസറ്റാണ്. വാഷ് ബേസൺ വിത്ത് പെഡസ്റ്റലുള്ള ടൈപ്പുള്ള ഒരു വാഷ് ബേസിനാണ്. ഗ്ലാസ് നമ്മൾ ആശാരിപ്പണിക്ക് നോർമലി മേടിച്ചൊരു വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയൊരു ഗ്ലാസ്സാണ്. അതുപോലെ തന്നെ ഡൈവേർട്ടർ അക്വാമാക്സിൻ്റെ ഒരു ഡൈവേർട്ടറാണ്, തെർമോസ്റ്റാറ്റ് ഡൈവേർട്ടർ ഒന്നുമല്ല, നോർമലി അക്വാമാക്സ് ഡൈവേർട്ടർ. പിന്നെ മുകളിൽ വന്നിട്ട് ഒരു സീലിംഗ് ചെയ്തിട്ടുണ്ട്, ഒരു കോവ് സീലിംഗ്, ഒരു സെൻറ്ററിൽ വന്നിട്ട് ഒരു LED. പിന്നെ വരുന്നത് റൂമാണ്. റൂമിൽ തന്നെ താഴെ വുഡ് ഫിനിഷിങ് ടൈലാണ്. ഇതെല്ലാം ഒരു വുഡൻ ഫിനിഷിലേക്കാണ് മൊത്തം എല്ലാ വർക്കും ചെയ്തിട്ടുള്ളത്. ടീപ്പോയി ആണെങ്കിലും എല്ലാ സാധനങ്ങളും വുഡൻ ഫിനിഷിലാണ് ചെയ്തിട്ടുള്ളത്. ബാംബു കട്ടനാണ് ഇതിൻ്റെ വേറൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. മുകളിൽ ജിപ്സം ചെയ്തിട്ടുണ്ട്. നോർമലി ഒരു സൈഡിലൊക്കെ ഒരു 2 അടി 2 ഫുട്ട് വിട്ടുള്ള LED-കളാണ് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. എല്ലാം ഫോർവേഡ്സ് LED ആണ് വെച്ചിട്ടുള്ളത്. BLDC ഫാനാണ്. സൈഡിലൊരു സ്ട്രിപ്പ് കോവ് കൊടുത്തിട്ടുണ്ട്. ബെഡ് ഏരിയയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. പിന്നെ കോർണറിൽ ഒരു 2 വിൻഡോസ് വരുന്നുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ബാംബു കട്ടനാണിത്. പുറത്തേക്ക് നമ്മൾ ആ കട്ടൻ ഇട്ട് കഴിഞ്ഞാൽ എന്നാൽ പുറം നമുക്ക് ട്രാൻസ്പെറൻ്റ് ആയിട്ട് കാണാം, എന്നാൽ പിന്നെ ഒരു ഫോക്കസ് ചെയ്ത് കാണാൻ പറ്റില്ല എന്നുള്ളൂ. കുറച്ച് നല്ലൊരു ഷെയ്ഡിങ് ഒക്കെ കിട്ടും. ഫുള്ളി ബാംബു കർട്ടനാണ്.
പുറത്ത് നമ്മൾ ഈ കർട്ടൻ ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഫീലാണ് പുറത്ത് അകത്തുനിന്ന് നോക്കുമ്പോൾ പുറത്തേക്ക് കാണുന്നത്. രണ്ട് സൈഡ് വിൻഡോസും അതുപോലെ തന്നെയാണ്, ഫുള്ള് ബാമ്പുവാണ് കർട്ടന്. പിന്നെ ഉള്ളത് നമ്മൾ കിച്ചണാണ്, ഒരു ഓപ്പൺ കിച്ചണാണ്. ഹോബാണ്, ചിമ്മിനി ഹോബൊക്കെ ഉള്ള ഒരു ഓപ്പൺ കിച്ചണ്. ഇവിടെയൊക്കെ മോഡുലാറാണ് വരുന്നത്. ക്യാബിനറ്റ് അതായത് മൾട്ടിവുഡിൽ വെനീർ ഒരു പ്രസ് ചെയ്ത് വരുന്ന ഒരു പ്ലേ ആണിത്. പിന്നെ ഇതിൻ്റെ ചിമ്മിനി എന്ന് പറയുന്നത്, ചിമ്മിനിക്ക് അടിയിലൊരു പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ പറയാൻ വിട്ടു. പ്രൊഫൈൽ ലൈറ്റാണ് അടിയിൽ കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്. അത് കൊടുത്തു കഴിഞ്ഞാൽ താഴേക്കുള്ള നല്ലൊരു വെളിച്ചമൊക്കെ കിട്ടും. അതുപോലെ തന്നെ ആ മുകളിലുള്ള ഷെൽഫിൽ വന്നിട്ട് ഒരു 1 വാട്ടിൻ്റെ 2 കോബ് ലൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. മുകളിലൊരു ലൈറ്റും വരുന്നുണ്ട് സീലിങ്ങിൽ. പിന്നെ ചിമ്മിനി ഇത് വേവാണ്. നമ്മൾ കൈ കൊണ്ട് വേവ് ചെയ്ത് കഴിഞ്ഞാൽ ഓണാവുന്ന ടൈപ്പ് ഒരു ചിമ്മിനിയാണിത്. സ്പീഡ് 3 സ്പീഡാണ്. ജസ്റ്റ് നമ്മൾ കൈ ഒന്ന് വേവ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങോട്ടും ഇങ്ങോട്ടും കൈ കാട്ടി കൊടുത്താൽ ഓണാവുന്ന ടൈപ്പാണ്. 3 സ്പീഡാണ്. നോർമലി നമ്മളതിൻ്റെ അടുത്ത് നമ്മളൊരു സെൻസർ ആണ്, ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് വേവ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അത് വർക്കാകുന്നുണ്ട്. പിന്നെ സ്പീഡ് കുറക്കണമെങ്കിലൊക്കെ അതുപോലെ തന്നെ 2 പ്രാവശ്യം വേവ് ചെയ്ത് കഴിഞ്ഞാൽ സ്പീഡ് കുറയും. പിന്നെ റിട്ടേൺ ആയിട്ട് ഒരു പ്രാവശ്യം ഇങ്ങോട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് വേവ് ചെയ്ത് കഴിഞ്ഞാൽ സ്പീഡ് ഓണാവും, ചിമ്മിനി ഓണാവും. അടിയിൽ 2 ലൈറ്റ് ഉണ്ട്. പിന്നെ വരുന്നത് ഇത് ഒരു കോബ് അടുപ്പാണ്. ബാറ്ററി ഉള്ള ടൈപ്പും ഉണ്ട്, പ്ലഗ് ടൈപ്പും ഉണ്ട്. ഇത് വന്നിട്ട് ബാറ്ററി ടൈപ്പാണ്. ബാറ്ററി ഉള്ളതിന് നമുക്ക് പ്ലഗ് അടിയിൽ കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഒരു നോർമലി ടാപ്പാണ്, സിങ്ക് ടാപ്പ്. മാറ്റ് ഫിനിഷ് സിങ്കാണ്. പിന്നെ ഇത് വരുന്നത് ഒരു ഹാളാണ്. കുറച്ച് ഒരു വലിയ അത്യാവശ്യം വലിപ്പമുള്ള ഒരു ആംബിയൻസ് ഒക്കെ കിട്ടുന്ന ഒരു ഹാള്. ഇതിലും പറഞ്ഞതുപോലെ ഒരു ജിപ്സം വർക്ക് ചെയ്തിട്ടുണ്ട്. സൈഡിലുള്ള കർട്ടനൊക്കെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ എല്ലാം ബാമ്പു കർട്ടനാണ്. ഇനോഗ്രേഷൻ കഴിയാത്തൊരു വീടാണ്, അതുകൊണ്ടാണ് ആ ക്യാമറേൻ്റെ ബോക്സൊക്കെ അവിടെ ഇങ്ങനെ കാണുന്നത്. നമ്മുടെ ഇവിടെ ഇതിലേക്ക് കടക്കുമ്പോൾ ഇവിടെ ഒരു ഡോർ വരുന്നുണ്ട്. അതായത് ബെഡ്റൂമിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഒരു ഇടനാഴിയാണ് വരുന്നത്. അതിൻ്റെ പാസേജിൻ്റെ ഇടയിൽ ബാത്റൂം വരുന്നുണ്ട്. അപ്പോൾ ഈ ഡോർ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, ഇത് ഒരു ഗ്ലാസ് ഒരു 1 സൈഡാണ്. അപ്പോൾ നമുക്കൊരു ട്രാൻസ്പെറൻ്റ് ആണെന്ന് പറയാൻ പറ്റില്ല. എന്ന് വെച്ചാൽ അകത്തുനിന്ന് നമുക്ക് അകത്തേക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ നമുക്കത് നമ്മളൊരു പ്രൈവസി നഷ്ടപ്പെടില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ വീടിൻ്റെ അകത്തെ കാഴ്ചകൾ. ഇനി നമുക്ക് പുറത്തേക്ക് നോക്കാം. പുറത്ത് നമ്മൾ നോർമലി ബാംഗ്ലൂർ സ്റ്റോൺ ഉണ്ട്. പിന്നെ സൈഡിലുള്ള നമ്മളെ ചെങ്കല്ലിൻ്റെ മതിലാണ്. എല്ലാത്തിലും അപ്പ് ആൻഡ് ഡൗൺ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ വീടിൻ്റെ ഇനോഗ്രേഷന് മുമ്പുള്ള വിശേഷങ്ങൾ. ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണുന്നവരേക്കും ഗുഡ് ബൈ.